ഫ്രണ്ട്സ്, വെൽക്കം ടു ശ്രുതീസ് വെറൈറ്റി ഫുഡ്സ്. അപ്പം നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ പഴം കൊണ്ട് ഉള്ളൊരു ഒരു സ്നാക്സ് ആണ്. അപ്പം നമ്മൾക്ക് ഇതുപോലെ ഒരു സ്നാക്സ് ആണ് നമ്മൾ പഴം കൊണ്ട് ഉണ്ടാക്കി എടുക്കുന്നത്. അത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മളിവിടെ നന്നായിട്ട് അതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് ബൗളിലേക്ക് മാറ്റാം. ഈ ബൗളെടുത്തിട്ടുണ്ട്, ബൗളിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ബൗളിലേക്ക് അത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഒരു കപ്പ് ഗോതമ്പ് പൊടി, 250 ml ഒരു കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലോ ഒക്കെയാണ് നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഒരു ഗ്ലാസ്സിലൊക്കെയാണ്. പിന്നെ അതേപോലെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഉപ്പും കൂടി നമ്മൾ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നന്നായിട്ട് അത് ഇളക്കി യോജിപ്പിച്ചത് അതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് വെക്കാം. പഞ്ചസാര ഒന്ന് കാരമലൈസ് ആയിട്ട് വരും. ഈ പഞ്ചസാര നമ്മളെ ഈ പാനിൻ്റെ അടിഭാഗം ഒന്ന് മൂടുന്ന രീതിയിൽ മാത്രം എടുത്താൽ മതി. ഒരുപാട് ആവശ്യമൊന്നുമില്ല. അത് ഇതേപോലെ അങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. അതിങ്ങനെ കാരമലൈസ് ആയിട്ട് വരുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് കിട്ടും നമുക്കത് കഴിക്കാനായിട്ട്. അത്രയും മതി. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. മിക്സ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതാക്കി കൊടുക്കണം. ബബിൾസ് ഒക്കെ ഒന്ന് പോണ വേറെ ബബിൾസ് ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇതുപോലെ ഒരു പാന് നമ്മൾ ദോശക്കല്ല് എടുത്ത് വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. ഒന്ന് ചൂടാക്കാൻ വെക്കാം. ദോശക്കല്ല് എന്തെങ്കിലും പഴയൊരു പാത്രമോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. എന്നിട്ട് വേണം നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഈ ഇതൊന്ന് വെച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്കിത് വെച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്കത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. വല്ലാണ്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം നമുക്കത് പെട്ടെന്ന് അത് വെന്ത് പോവും. അടിയൊക്കെ കരിഞ്ഞിട്ട് പോവും. പഞ്ചസാരയും കൂടി അടിയിലിട്ടുകൊണ്ട് പെട്ടെന്ന് അത് കരിഞ്ഞ് നമുക്ക് നേരായിട്ട് കിട്ടില്ല. അത് നമുക്കൊരു അടപ്പ് വെച്ചിട്ട് ഇതുപോലെ അങ്ങനെ അടച്ചു കൊടുക്കാം. എന്നിട്ട് വേവിച്ചെടുക്കാം. ഇതിൻ്റെ മുകളിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സ് ഒക്കെ ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ്, അതേപോലെ ബദാം അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ അത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിങ്ങനെ ഒരു ടൂത്ത് പിക്കോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ പപ്പക്കോലോ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ വല്ലാണ്ട് ഒട്ടി പിടിക്കാൻ പാടില്ല. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തേക്ക് മാറ്റിയെടുക്കാം. നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇതുണ്ടോ,
നമ്മൾ ആ പഞ്ചസാര ചേർത്ത് കൊടുത്തോണ്ടാണ് ഈ ഒരു കളർ വന്നിരിക്കുന്നത്. അതുപോലെ ഒരു കളർ വന്നിരിക്കുന്നത് കാരമലൈസ് ആയതിൻ്റെ നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്കത് മുറിച്ച് പീസ് എടുക്കാം. എവിടെ ഒട്ടിപ്പിടിക്കണമെന്നില്ല, നല്ല സോഫ്റ്റാണ്. ഇതുണ്ടോ, ആയി വന്നിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. അതുപോലെ എല്ലാവരും ഉണ്ടാക്കി കൊടുക്കുക. പഴം വെച്ചിട്ട്, പഴം കൊണ്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്സ് ആണ്. പഴം കഴിക്കാത്തവർക്കും കൂടി കഴിക്കാൻ പറ്റിയൊരു സ്നാക്സ് ആണത്.